എല്ലാ മച്ചാമാർക്കും മിസ്റ്റർ മെസ്സിന്റെ പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കഫത്തിനും ചുമയ്ക്കും ഉള്ള ഒരു പൊടിക്കൈ വിദ്യയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയതും നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ളൊരു പൊടിക്കൈയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കൊച്ചുള്ളിയാണ്. അപ്പോൾ നമുക്ക് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ നമ്മളിതാ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് വേണ്ടത് പനം കൽക്കണ്ടാണ്. അപ്പോൾ പനം കൽക്കണ്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കൽക്കണ്ടം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല രീതിയിൽ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് നേരം ഇതേ കണക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഒരു ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. അതാ നമ്മുടെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടിക്കൈ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചിലവ് കുറഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വച്ച് റെഡിയാക്കാൻ പറ്റിയ ഒരു പൊടിക്കൈയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. 15 മിനിറ്റ് ഇരിക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ പനം കൽക്കണ്ട് ഈ നമ്മളെ കൊച്ചുള്ളിയായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ വലിയ വേറെ പ്രത്യേകിച്ച് പാടൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് തോന്നുമ്പോൾ എടുത്ത് ചവച്ചരിച്ച് കഴിക്കാം. അപ്പോൾ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, ഇന്ന സമയമൊന്നുമില്ല, നമുക്ക് തോന്നുമ്പോൾ കഴിക്കുക. അപ്പോൾ തീർച്ചയായും റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ.